Hi friends, welcome back to my channel. Innu namukku oru electric rice cooker ne parichayapedam. Ente kayilullathu Prestige inde oru rice cooker aanu. Enginiyana idinte working, endekkiyana ente ullilullathu ennokke namukku nokkam. Namukku ivide oru button pole oru idundu. Just namukku idunnu press cheyidittu id open cheyyam. Ingane open cheyyumbol namukku kurichu paathrangal kaanam. Njan aadyam idakke eduthu onnu porathu vekkayana. Adinu shesham namukku oronnayittu parichayapedam. This is the heating body. Here we are going to put it on the plug. This is the cooking pan.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമ്മുടെ പക്ഷെ നമ്മുടെ നമുക്കൊന്നും പ്രശ്നം വരാതെ തന്നെ നമുക്ക് ചോറും കറിയും ഒക്കെ നമുക്ക് ഇതിൽ കുക്ക് ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനോ എല്ലാം നമുക്ക് സാധിക്കും. ഇത് എനിക്ക് തോന്നുന്നു, അതെ, ഞാനിത് എനിക്ക് കിട്ടിയിട്ട് സംഭവം 5 വർഷത്തോളമായി. പക്ഷെ ഞാൻ ഈ അടുത്ത് തൊട്ടാണ് ഉപയോഗിച്ചത്. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, എൻ്റെ ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിന് അവളെ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത പ്രസൻറ്റാണ്. ഇപ്പോഴാണ് ഞാൻ ഇതെടുത്തത്. പിന്നെ ഇതാണ് ഇതിൻ്റെ സ്റ്റീം പോകുന്നത്. പക്ഷെ ഇതിലൊരു പ്രത്യേകം എന്താ, നമ്മളിത് ഓൺ ആക്കി കഴിയുമ്പോൾ ഇതിലെ കൂടി ആയിരിക്കും നമ്മുടെ ആവി പോകുന്നത്. ഒരിക്കലും ഇത് ഓൺ ആക്കിയിടുമ്പോൾ ഒരിക്കലും ഇതിൻ്റെ മുകളിൽ നമ്മൾ കൈ വെക്കാനോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ട് കവർ ചെയ്യാനോ ഒന്നും പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അടിയിൽ ഒരിക്കലും നനവുണ്ടാകാൻ പാടില്ല. നനവായിട്ട് നമ്മൾ ഒരിക്കലും ഇത് ആ ഹീറ്റിംഗ് ബോഡി പാർട്ടിലേക്ക് വെക്കാൻ പാടില്ല. എപ്പോഴും നന്നായി തുടച്ചതിന് ശേഷം മാത്രമേ, ഇതിൻ്റെ പുറം ഭാഗം നന്നായി തുടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് വെക്കാൻ പാടുള്ളൂ. എന്തായാലും ഇത് കറണ്ടാണല്ലോ, അന്നേരം നമ്മൾ അത് അത്യാവശ്യം അത് അക്കാര്യം നമ്മൾ സൂക്ഷിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇതിൽ പറയുന്ന സംഭവങ്ങൾ മാത്രമേ ഇതിൽ യൂസ് ചെയ്യാൻ, പാത്രങ്ങൾ ഒക്കെ തന്നെയുള്ളൂ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ വേറെ ഒരു പാത്രങ്ങളും ഇതിനകത്തേക്ക് ഉപയോഗിക്കാനും പാടില്ല. അങ്ങനെ 2-3 കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഉപയോഗമുള്ള സംഭവം തന്നെയാണിത്. നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് മനസ്സിലായി തുടങ്ങിയത്. ഒരു കേക്ക് ബേക്ക് ചെയ്യണമെങ്കിലും നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അടുത്ത് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോയിൽ എങ്ങനെ ഇതിനകത്ത് റൈസ് വെക്കാം എന്നുള്ളൊരു വീഡിയോ ഉടൻ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായി വരാമെന്നുള്ള പ്രതീക്ഷയിൽ.